നമ്മൾ എഗ് ഒക്കെ ഉണ്ടല്ലോ, എഗ് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എഗിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കുറച്ച് കൂർപ്പ് കൂടുതലുള്ള ഭാഗം, ഈ ഭാഗം താഴേക്കാക്കിയിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാൻ. ഫ്രിഡ്ജിൽ നല്ല നമ്മളിപ്പോൾ അഥവാ പുറത്താണ് എഗ്ഗ് വെക്കണമെന്നുണ്ടെങ്കിൽ ചില കേക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് വേണ്ടി വരും. അപ്പോൾ നമ്മൾ എഗ്ഗ് പുറത്ത് വെക്കും. അങ്ങനെ നമ്മൾ എഗ്ഗ് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു ഭാഗം താഴേക്കാക്കിയിട്ട് വേണം വെക്കാൻ. ഇങ്ങനെ വെച്ചില്ലെങ്കിൽ എഗ്ഗ് പെട്ടെന്ന് കേട് വന്ന് ചീത്തയായി പോവും. അപ്പൊ എഗ്ഗ് ഒക്കെ എടുത്ത് വെക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാൻ നോക്കുക. ഒട്ടുമിക്ക ആൾക്കാരും ഇത് നോക്കാനൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമ്മൾ തോന്നുന്ന പോലെ അങ്ങോട്ട് വെക്കാനേ ചാൻസ് ഉള്ളൂ. ഇനി നമ്മൾ എഗ്ഗ് ഫ്രിഡ്ജിലല്ല വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വെക്കുക. അരിന്റെ മുകളിലായിട്ട് അരിയിൽ ഇങ്ങനെ വെച്ചുകൊടുക്കുക. ഇങ്ങനെ പുറത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ അരിയിൽ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കുറെ കാലം ചീത്താവാതിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന പോലെ തന്നെ കുറെ കാലം ചീത്താവാതിരിക്കും. അപ്പൊ ഫ്രിഡ്ജിൽ വെക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ എഗ്ഗ് കുറെ ക്വാണ്ടിറ്റിയിലൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ അരിയിൽ വെക്കാം. അരിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കൂർത്ത ഭാഗം താഴേക്കാക്കിയിട്ട് വേണം വെക്കാനേ.